ഹായ് ഓൾ കുറേ ദിവസമായിട്ട് ഒരു ഡേ മൈ ലൈഫ് ചെയ്യുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ കിച്ചണിലെല്ലാം തിരക്കും. സ്കൂളിലെ ദിവസങ്ങളിലൊന്നും നമുക്കൊന്നും നടക്കില്ല എന്തായാലും. ഹസ്ബൻഡിനൊക്കെ സൈറ്റിലേക്ക് ഭക്ഷണമൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇത് നമ്മളൊരു ഞായറാഴ്ച ദിവസമാണ്. നമ്മളൊരു ഡേ എങ്ങനെ നോക്കാം. നമുക്ക് രാവിലെ 6 മണിക്കാണ് ക്ലാസ്സുകൾ. 5th പഠിക്കുന്നത്. അപ്പോൾ അവളെ നിസ്കാരം മാറ്റലൊക്കെ കഴിഞ്ഞ് ചായ കുടിയും കഴിഞ്ഞ് അന്നേരം പത്തിരിയൊന്നും കഴിക്കില്ല കേട്ടോ. ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകലയ്യ. അപ്പോൾ ഹസ്ബൻഡ് അവളെയും കൊണ്ട് പോയി. ഞാൻ നേരെ കിച്ചണിലോട്ടാണ് കേട്ടോ, നമ്മളെ അങ്കത്തട്ടിലേക്ക്. അങ്ങനെ ഇത് തലേന്നാൾ നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങൂലേ മട്ടാരി, ആ മട്ടാരി നന്നായിട്ട് കഴുകിയിട്ട് തിളച്ച വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ അപ്പോൾ രാവിലെ ഇത് അരക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടും. ചിലപ്പോഴൊക്കെ റേഷൻ കടയിൽ മട്ടേരി ആണെന്നുണ്ടെങ്കിൽ വേണ്ടാന്നും പറഞ്ഞിട്ട് ഒഴിച്ചിട്ട് പോരായ്യ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പച്ചരി ഇല്ലാത്തതുകൊണ്ട് പിന്നെ വേറെ വഴിയില്ല. അപ്പോൾ ഇതും വാങ്ങിയിട്ട് കൊണ്ട് പോകുന്നതാണ്. നമ്മൾ മൂടേരി കൊണ്ട് ഇങ്ങനെ ചെയ്യലുണ്ടല്ലോ, ഇങ്ങനെ തിളച്ച വെള്ളത്തിലൊക്കെ പകർത്തി വെച്ചിട്ട്. അപ്പോൾ അതുപോലെ ഒന്ന് ആക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ഗ്യാസിൻ്റെ പ്രശ്നമാണ്. രാവിലെ അരി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ മൈദൻ്റെ കഴിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ പ്രശ്നമാണ്. അപ്പോൾ രാവിലത്തെ എനിക്കൊരു ടാസ്ക്കാണ് പത്തിരി ഉണ്ടാക്കണം, അത് കൊണ്ടുപോകാനൊക്കെ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നെഞ്ഞരിച്ചിലൊന്നും ഉണ്ടായിട്ടില്ല, അപ്പോൾ ഇത് തന്നെ മതി സൈറ്റിലേക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഇത് തന്നെയാണ് കേട്ടോ ഇപ്പോൾ സ്ഥിരമായിട്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഒക്കെ ചേർത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ചായ കുടിക്കാനുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ഇന്നൊരു സ്പെഷ്യൽ ഡേയും കൂടിയാണ്. അതൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. ഇത് നമ്മൾ വീടിൻ്റെ അകമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതൊരു ഫ്ലാറ്റാണ്. 2 വർഷത്തിന് മുകളിലായി നമ്മൾ ഈ ഫ്ലാറ്റിൽ താമസാക്കിയിട്ട്. ഇൻഷാ അല്ലാഹ് വീടൊക്കെ ആക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ റാഹത്താണ്. ഇതുണ്ടോ ഇക്ക വരച്ചാണ് കേട്ടോ ഈ ഒരു സീനറി. അക്ക് ഇങ്ങനെ ചെറിയൊരു കലാവിരുദ്ധകളൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ടുണ്ടല്ലേ. ഇനി ഈ 2 റൂമാട്ടോ ഉള്ളത്. അതിൽ ഒരു റൂമിൽ നമ്മൾ ഈ 3-4 ദിവസമായിട്ട് മഴ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ ഉണങ്ങാത്തൊക്കെ നമ്മൾ അയലിട്ടിട്ട് ഞാൻ മക്കൾ ഉറങ്ങി കഴിയുമ്പോൾ ഫാൻ ഇട്ട് വെച്ച് ഇവിടെ എല്ലാം കൊണ്ടുവന്നിടും. രാവിലത്തേക്ക് എല്ലാം ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ വേഗം എടുത്ത് വെക്കാമല്ലോ. പിന്നെ ആരെങ്കിലും വരുമ്പോഴേക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം, മോശമല്ലേ കണ്ടാലേ. അങ്ങനെ ഞാൻ ഇതൊക്കെ ഒന്ന് ഇവിടെ നിൽക്കുന്ന അടിച്ചു വരി ക്ലീൻ ആക്കണം. മക്കൾ മദ്രസൊക്കെ വിട്ട് വരുമ്പോഴേക്ക് എല്ലാം കഴിച്ച് വെക്കണം. അലക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ചോറിൻ്റെ പണി നമ്മൾ അകത്തുനിന്ന് നോക്കിയാൽ മതിയല്ലോ. മറ്റേതൊന്നും കഴിയാത്ത പോലെ മക്കളുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണി വയ്ക്കുക. അങ്ങനെ ഇതാ ഇവിടെ ക്ലീനിങ്ങിലൊക്കെയാണ്. പിന്നെ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് വേണേ. അങ്ങനെ നമ്മൾ ഇതാ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്താണെന്ന് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഡ്രസ്സൊക്കെ മടക്കി വെച്ച് റൂമിൽ രണ്ടൊന്ന് തട്ടി വെച്ചിട്ട് ഞാൻ നേരെ കിച്ചണിലേക്ക് തന്നെ വന്നാണ്. രാവിലത്തെ ചായ ഉണ്ടാക്കിയ പാത്രം ഒന്നും കഴുകിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം വന്ന് എന്നിട്ടാണ് പിന്നെ അടിച്ചു വരാനും തുടയ്ക്കാനൊക്കെ നിൽക്കുക. ഇവിടെ നല്ല അടിപൊളി വെള്ളമാണ് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇവിടെ വിട്ട് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര സങ്കടമാണ്. ആ വെള്ളത്തിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ്. എന്നുവെച്ചാൽ വേനലിലൊക്കെ വറ്റാണ്ട് നമ്മൾ ചുറ്റുവട്ടത്തൊക്കെ വെള്ളം നന്നായിട്ട് വറ്റിപ്പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വലിയൊരു കല്ല് കിണറാണ്. അതുകൊണ്ട് നല്ല തണുപ്പുമാണ്. പിന്നെ ഇവിടെ താമസിക്കാൻ നല്ല സുഖമാണ്. ഇതൊരു നമ്മുടെ ചുറ്റിനും ഇങ്ങനെ മലയാണ്, മലേൻ്റെ ചുവടായിട്ടാണ്. അപ്പോൾ നല്ലൊരു തണുപ്പും വേനൽക്കാലം മഴക്കാലം വ്യത്യാസമായിട്ട് നമുക്ക് തോന്നില്ല. അതുകൊണ്ട് താമസിക്കാൻ നല്ലൊരു സുഖമാണ്. എൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഇക്ക നല്ല ചൂടാണെന്നാണ് പറയുക അവിടെ. പിന്നെ ഞാൻ അങ്ങനെ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്ക് മോനും മദ്രസ പോയി വന്ന്. ഇനിയിപ്പോൾ ഫോൺ ഒരു കയ്യിലായിരിക്കും, പിന്നെ ഒരു സോപ്പിട്ട് പിടിക്കണം.
ഇന്നലെ കിട്ടുന്ന ഞായറാഴ്ച അല്ലേ ഓല ദിവസമാണ്. അങ്ങനെ പിന്നെ എൻ്റെ പണി കഴിഞ്ഞ് വന്നാലൊക്കെ എനിക്ക് തരും കേട്ടോ. അപ്പോഴേക്ക് ചിലപ്പോൾ നെറ്റൊക്കെ തീർന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ നിൽക്കുന്ന സ്കൂളുള്ള ദിവസങ്ങളിലാണ്. ഇപ്പോൾ ഞാൻ മോനെ പറഞ്ഞ് ക്യാമറ പിടിച്ചിട്ട് കുറച്ച് നേരത്തിലേക്ക് ഒന്ന് സോപ്പിട്ടപ്പോൾ ആളെനിക്ക് ക്യാമറ ഒക്കെ പിടിച്ചെന്നുണ്ട് കുറച്ച് നേരം കേട്ടോ. ഇത് നമ്മളെ പാത്താണ്. പാത്തുവിന് കുഞ്ഞായപ്പോൾ നമുക്ക് കിട്ടിയാണ്. ഇപ്പോഴത്തെ അത്ര വലുതായിട്ടുണ്ട്. നല്ല സ്നേഹമാണ് കേട്ടോ. നമ്മൾ എന്ത് പണിയെടുക്കുമ്പോൾ എവിടെയൊക്കെ ചുറ്റിപ്പറ്റി അങ്ങനെ ഉണ്ടാവും. ഇനിയാണ് ടാസ്ക് നമ്മൾ അലക്കൽ. നമ്മളെ പഴയ രീതിയിൽ തന്നെ കല്ലുമ്മലിട്ടിട്ട് അടിച്ചൊതുക്കൽ തന്നെയാണ് കേട്ടോ. വാഷിംഗ് മെഷീനൊന്നുമില്ല. അപ്പോൾ ഇന്നലെ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ ഞാൻ അലക്കിയിട്ടില്ലായിരുന്നു. അതാണ് ഈ ഒരു ടാസ്ക് കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് അലക്കിയെടുക്കണം. അപ്പം മോൻ തന്നെയാണ് കേട്ടോ എനിക്ക് പൈപ്പ് പിടിച്ചിരുന്നതും. ഇവിടെ ഒരു മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നിയത്, അലക്കണ കല്ലിൻ്റെ അവിടെ പൈപ്പില്ല. അപ്പോൾ നമ്മൾ ഓസ് ഇട്ടെടുക്കണം. അപ്പോൾ ഈ ഓസാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് പാത്രത്തിൽ നിന്ന് നമ്മൾ നേരെ മേലേക്കാവും വീഴുക. അപ്പോൾ ചിലപ്പോൾ അലക്കി കഴിയുമ്പോഴത്തേന് മൊത്തം നനഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ മുന്നിട്ടിന് ഞാൻ ചായ എടുത്തെടുത്തിട്ടുണ്ട്. അവന് തലേന്ന് വെച്ച് ബിരിയാണിൻ്റെ കായം കൂട്ടിയിട്ടാണ് പത്തിരി തിന്നണേ. കറി വേണ്ട പറഞ്ഞു. അങ്ങനെ ഇതാ മുറ്റത്ത് ഇപ്പോഴും മഴ തന്നെയാണ്. ഇന്ന് ഫുള്ള് മഴ ആണെന്ന് തോന്നുന്നത്. ഇരുട്ടടിച്ച് മഴ പെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. ചോറിൻ്റെ പരിപാടിയൊക്കെ നോക്കാം. ഇത് മന്തി റൈസാണ്. 1 കിലോ ആണ് കേട്ടോ. തലേന്നാളിന് നമ്മൾ പ്ലാൻ ആക്കിയിട്ടാ ഇന്ന് മന്തി ആക്കാമെന്ന്. ഞാൻ പറഞ്ഞല്ലോ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണെന്ന്. അപ്പോൾ അതിനും കൂടി ഭാഗമായിട്ടാണ്. അപ്പോൾ എനിക്ക് അറിയുന്ന രീതിക്കൊക്കെ മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വെറുതെ പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നിയത് നമ്മൾ മന്തിയും കബ്സൊക്കെ നല്ല എളുപ്പമാണ്. പക്ഷേ ബിരിയാണി എനിക്ക് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്നു. കുറച്ച് മതി. ഒരു ഉള്ളി, 2 തക്കാളി, 1 ക്യാപ്സിക്കം അങ്ങനെ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയും കട്ട് ചെയ്യലൊക്കെ. ബാക്കി ഇനി നമുക്ക് ചെറിയ ജീരകം വലിയ ജീരകം കൂടി എടുത്തിട്ടൊന്ന് വറുത്തെടുക്കണം. എന്നിട്ട് അത് നന്നായിട്ട് പൊടിച്ചിട്ട് അത് നമ്മൾ മസാല ചേർക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മന്തി ഉണ്ടാക്കുന്ന വീഡിയോ, അൽഫാം മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എല്ലാം അങ്ങോട്ട് പഠിക്കൽ തന്നെ. ഞാനിത് ഉമ്മ ഉണ്ടാക്കുന്ന കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ നോക്കിക്കും എന്തൊക്കെ ഇടുന്നതെന്നൊക്കെ. അറിയാത്തൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ മനസ്സിലാക്കും. നമ്മൾ വീട്ടിൽ തനിച്ചൊക്കെ ആകുമ്പോൾ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അങ്ങനെ ഇനിയിപ്പോൾ കുറച്ച് എരിവൊക്കെ കൂടുകയാണെന്നുണ്ടെങ്കിലും ഒന്നും കുഴപ്പമില്ലല്ലോ, നമ്മളല്ലേ ഉള്ളൂ. ഉപ്പ് കൂടാണ്ട് നിന്നാൽ മതി. എനിക്ക് ആദ്യമൊക്കെ എന്തുണ്ടാക്കും ഉപ്പാ കൂടെ. പിന്നെ എനിക്ക് മനസ്സിലായി ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ എന്തിനും പറ്റില്ല. കുറച്ചാണെങ്കിൽ നമുക്ക് പിന്നെ ഇട്ടെടുക്കാം. അപ്പോഴേക്ക് ഞാൻ മയോണൈസൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മളെ മന്തിയുടെ മസാലയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ 2 കളറാക്കിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഫുഡ് കളറും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്ത്. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, പ്രത്യേകിച്ച് ഫ്ലേവറൊന്നുമില്ല. അങ്ങനെ ഇത് ഞാൻ ദമ്മിട്ടിട്ട് വെക്കുകയാണ്. ഫുഡ് കഴിക്കാനാകുമ്പോഴേക്ക് ഞാൻ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ചോറ്. എനിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ലുക്ക് മാത്രമല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഇതിൻ്റെ ഒരു റെസിപ്പി നമ്മളെ ചാനലിടാം. ഞാൻ പറഞ്ഞതിലൊരു സർപ്രൈസ് ഉണ്ടെന്നുള്ളത് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു കേക്ക് കട്ടിങ്ങും മക്കളെ വക ഒരു ഗിഫ്റ്റും 2 ആളും തന്നിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിരുന്നു. നല്ല സന്തോഷം കേട്ടോ. അങ്ങനെ കിട്ടിയപ്പോൾ കേക്ക് കട്ടിങ് ആദ്യമായിട്ടാണ് എൻ്റെ ബർത്ത്ഡേക്ക് അങ്ങനെ കേക്ക് കട്ടിങ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീണ്ടും കാണുന്നവർ അസ്സലാമു അലൈക്കും.